ഹലോ വെൽക്കം ബാക്ക്. ഇന്ന് ഞാൻ നമ്മുടെ മലപ്പുറക്കാരുടെ ഒരു നൊസ്റ്റാൾജിക് സ്നാക്കാണ് തയ്യാറാക്കാൻ പോകുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ അണ്ടിപ്പുട്ട്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ പുഴുങ്ങലരി എടുത്തിട്ടുണ്ട് ഒരു ഗ്ലാസ്. ടേസ്റ്റിനും പ്രിഫറൻസിനൊക്കെ നമ്മുടെ ഈ മട്ട അരിയാണ് ബെസ്റ്റ്. അപ്പോൾ നല്ല ഹെൽത്തിയാണ്. ഈ അരി തന്നെ സെലക്ട് ചെയ്യാൻ നോക്കുക. വെറും 4 ഇൻഗ്രീഡിയൻസ് യൂസ് ചെയ്തിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ അതിന് വേണ്ടിയിട്ടുള്ള കശുവണ്ടി തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് പച്ച അണ്ടി എടുത്തിട്ടുണ്ട്. അതൊന്ന് ചുട്ടെടുക്കണം നമുക്ക്. അതിന് വേണ്ടിയിട്ട് ഒന്ന് തീ കത്തിക്കാൻ നോക്കുകയാണ്. ചെറുതായിട്ട് മഴ പെയ്തുകൊണ്ട് തന്നെ മുറ്റത്ത് ചെറിയ നനവെല്ലാം ഉണ്ട്. അപ്പോൾ കുറച്ച് പേപ്പറും അതുപോലെ ഉണങ്ങിയ ഇലയെല്ലാം ഇട്ടിട്ട് നമുക്കൊന്ന് തീ കത്തിച്ച് നോക്കാം. വളരെ നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ അത്. കാരണം നമ്മളെല്ലാം ചെറുപ്പത്തിൽ ചെയ്തിട്ടുള്ള, നമ്മൾ ചെറിയ കുട്ടിയായിരുന്നപ്പോൾ ഒക്കെ ചെയ്തിട്ടുള്ള കാര്യമാണിത്. നമ്മുടെ വീട്ടിലെ എല്ലാവരും ഒക്കെ ഇരുന്നിട്ട് ഇങ്ങനെ വൈകുന്നേരങ്ങളിലൊക്കെ ഇതുപോലെ അണ്ടി ചുട്ടെടുത്തിട്ട് കഴിക്കുന്ന ഒരു രംഗമൊക്കെ ഉണ്ടായിരുന്നു അല്ലേ. അണ്ടി കൂടുതലായിട്ടൊന്നുമില്ല, ആകെ 15 അണ്ടി അങ്ങാണ്ടേ ഉള്ളൂ. പക്ഷെ എന്നാലും അതൊന്ന് ചുട്ടെടുക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു പഴയ ആ ഒരു ഓർമ്മയിലേക്ക് നമ്മളെ കൊണ്ടുപോവുകയാണ്. അതുപോലെ ആ പഴയ കാലത്തിനെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ചെറിയൊരു സ്നാക്ക് കൂടിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. നമ്മുടെ മലപ്പുറക്കാരുടെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒന്നുകൂടിയാണത്. നമ്മുടെ തീ കത്തിയിട്ട് ചെറിയ കനലൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കശുവണ്ടികൾ അതിലിട്ട് ഇട്ട് കൊടുത്തിട്ടൊന്ന് ചുട്ടെടുക്കാം. തീ വല്ലാണ്ട് കത്തിക്കൊന്നും വേണ്ട, കാരണം പെട്ടെന്ന് കരിഞ്ഞു പോകും. നമുക്ക് ജസ്റ്റ് എന്തെങ്കിലും പുക പൊന്തുന്ന പോലെ ഇങ്ങനെ ആയി വരുന്ന പരുവത്തിലാവുമ്പോൾ നമുക്ക് ഓരോന്നോരോന്ന് അതിന്ന് ഇളക്കി മാറ്റിയെടുക്കണം. അപ്പോൾ നമ്മുടെ അണ്ടിയെല്ലാം നല്ല രീതിയിൽ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഒരു ഇലയിലോട്ട് മാറ്റി കൊടുക്കാം. ഇലയിലോട്ട് മാറിയിട്ട് ഒന്ന് തണിഞ്ഞതിന് ശേഷം വേണം നമുക്ക് അതൊന്ന് പൊടിച്ചെടുത്തിട്ട് അതിൻ്റെ ഉള്ളിലുള്ള പരിപ്പ് നമുക്ക് വേർതിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പണ്ടൊക്കെ ധാരാളം പേര് ഇത് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിലും ഇപ്പോഴത്തെ ആൾക്കാർക്ക് ഇതൊക്കെ അറിയുമോ തന്നെ സംശയമാണ് കേട്ടോ. അപ്പോൾ ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. എങ്ങനെയായാലും നമുക്കിനി ഒരു അണ്ടിയുടെ എല്ലാം ചൂടെല്ലാം പോയിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഒന്ന് പൊട്ടിച്ചെടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിലുള്ള പരിപ്പ് മാറ്റിയെടുക്കാം. അപ്പോൾ ഇതുപോലെ ചെറിയൊരു മുട്ടുന്ന എന്തെങ്കിലും വസ്തുക്കൾ ഉപയോഗിച്ചിട്ട് നമുക്കിത് നല്ല രീതിയിൽ നല്ല പ്രസ് ചെയ്ത് മുട്ടരുത്, കാരണം അത് അതിൻ്റെ ഉള്ളിൽ പരിപ്പെല്ലാം പൊടിഞ്ഞു പോവും. അപ്പോൾ മെല്ലെ ഒന്ന് മുട്ടി കൊടുത്തിട്ട് വേണം ഇതുപോലെ പൊട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം അതിൻ്റെ മുകളിൽ ഒരു ചെറിയ തൊലിയുണ്ട്, അതെല്ലാം പറിച്ച് മാറ്റിയെടുക്കണം. ഓക്കെ, അപ്പോൾ നമ്മുടെ പരിപ്പെല്ലാം വേർതിരിച്ചെടുത്ത് കഴിഞ്ഞു. ഞാൻ അതേ പറഞ്ഞിരുന്നു 15 എണ്ണേ ഉള്ളൂ എന്നല്ലേ. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് തികയില്ലോ. അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ അണ്ടിപ്പരിപ്പ് പുറത്ത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചുകൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിതൊന്ന് നല്ല പോലെ ഫ്രൈ ചെയ്തെടുക്കണം. നല്ല ഒന്ന് മുരിഞ്ഞ് കിട്ടുന്ന രീതിയിൽ തണുപ്പെല്ലാം ഉണ്ടാക്കുന്ന പോക്കിയെടുക്കണം. ശേഷം ഒരു ചട്ടിയിൽ നമ്മൾ എടുത്തിരുന്ന പുഴുങ്ങലരി ഉണ്ടല്ലോ, അത് നല്ലപോലെ കഴുകി ഡ്രൈ ചെയ്തെടുത്തിട്ടുള്ളതാണ്. വെള്ളം ഒട്ടും ഇല്ലാണ്ട് വേണം കേട്ടോ നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഇതുപോലെ ഒരു ചട്ടിയിൽ ഇട്ടിട്ട് വറുത്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇത് വറുത്ത് വരാൻ കുറച്ചൊരു സമയം എടുക്കും. അപ്പോൾ ഒരു മീഡിയം, നല്ല ഹൈ ഫ്ലെയിമിൽ ഇടരുത്, കാരണം കരിഞ്ഞു പോവും. അതുകൊണ്ട് തന്നെ ഒരു മീഡിയം ഫ്ലെയിമിലോ ലോ ഫ്ലെയിമിലൊക്കെ ആയിട്ട് ഇങ്ങനെ ഇട്ടിട്ട് നമ്മളിത് കുറച്ചായിട്ട് വറുത്തെടുക്കുകയാണ് വേണ്ടത്. ഇങ്ങനെ കൈവിടാണ്ട് ഇളക്കൊന്നും വേണ്ട, ഇടയ്ക്കിടയ്ക്ക് കൈമാറ്റി ഇളക്കിക്കൊണ്ടിരിക്കാം. ആ സമയം കൊണ്ട് നമുക്ക് മറ്റ് ഇൻഗ്രീഡിയൻസ് റെഡിയാക്കാം. അപ്പോൾ ഇവിടെ ഞാനൊരു 3.5 പീസ് ശർക്കര എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചെറുതായിട്ട് പൊടിച്ചെടുക്കണം. ഉരുക്കിയെടുക്കരുത്, പൊടിച്ചെടുക്കുകയാണ് വേണ്ടത്. അതുപോലെ ഒരു അരമുറി തേങ്ങയും എടുത്തിട്ടുണ്ട്. ശർക്കരയും തേങ്ങയൊക്കെ നമ്മൾ അരി എടുത്തിട്ടുള്ള ആ ഒരു ഗ്ലാസ്സിന് തന്നെ അളന്നിട്ട് എടുക്കണം. അതേ ഒരു അളവ് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം. അപ്പോൾ നമ്മുടെ ഈ ഒരു അരി ഏകദേശം ആയി വന്നിട്ടുണ്ട്. നമുക്ക് ഏകദേശം ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റോളം ഇതിങ്ങനെ വറുത്തെടുക്കേണ്ടി വരും. ഈ ഒരു പുട്ടുണ്ടാക്കാൻ ആകപ്പാടെ ഒരു കഷ്ടപ്പെട്ട പണി എന്ന് പറയുന്നത് ഈ ഒരു അരി ഒന്ന് വറുത്തെടുക്കുക എന്നുള്ളതാണ്. എന്തായാലും ഒരു 10 മിനിറ്റ് നമുക്ക് വറുത്തെടുക്കണം. അപ്പോഴത്തേക്ക് നമുക്ക് ആ തേങ്ങയൊന്ന് ചിരകി എടുത്തിട്ടുണ്ട് ഞാൻ. നമ്മുടെ അരി വറുത്തെടുത്തൊരു ബൗളിലോട്ട് ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇത് തണിഞ്ഞു കഴിഞ്ഞാലാണ് നമുക്ക് മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കാൻ പറ്റുക. മിക്സിയിലിട്ടിട്ട് നല്ല പോലെ പൊടിച്ചെടുക്കണം. തരിയൊന്നും ഇല്ലാണ്ട് വേണം പൊടിച്ചെടുക്കാനായിട്ട്. ഇനി തരി ഉണ്ടെങ്കിൽ തന്നെ നമുക്കൊരു അരിപ്പ എന്തെങ്കിലും യൂസ് ചെയ്തിട്ടൊന്ന് അരിച്ചെടുക്കണം അത്. അപ്പോൾ നമ്മൾ മിക്സിയുടെ ജാറിലോട്ട് ഒരുമിച്ച് അല്ലെങ്കിലും കുറച്ചായിട്ട് ഇട്ടിട്ട് നമുക്കിതൊന്ന് നല്ല പോലെ പൊടിച്ചെടുക്കണം. ചൂടോടുകൂടി പൊടിക്കരുത്, ചൂട് തണിഞ്ഞതിന് ശേഷം വേണം കേട്ടോ പൊടിക്കാൻ. പൊടിച്ചതിന് ശേഷം നമ്മളിതൊരു വലിയൊരു പാത്രത്തിലോട്ട് തന്നെ മാറ്റുക. കാരണം ഇനി നമുക്കിത് മിക്സ് ആക്കാനോ അതിന്ന് ഉരുട്ടിയെടുക്കാനൊക്കെ ഈ ഒരു പാത്രത്തിൽ തന്നെയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു 2 ട്രിപ്പോളായിട്ട് ഇങ്ങനെ നമ്മൾ തരിയൊന്നും ഇല്ലാത്ത രീതിയിൽ നല്ല ഫൈൻ പൗഡർ ആക്കിയിട്ട് പൊടിച്ചെടുക്കുക. എന്നിട്ട് സെയിം ബൗളിൽ തന്നെ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ അണ്ടിപ്പരിപ്പ് കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. അണ്ടിപ്പരിപ്പ് നല്ല രീതിയിൽ അരഞ്ഞു പോകരുത് കേട്ടോ, കാരണം അതിൽ നിന്ന് എണ്ണ കിനിഞ്ഞ് വരും. അതുകൊണ്ട് തന്നെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതി. ആ ക്രഷ് ചെയ്ത അണ്ടിപ്പരിപ്പ് നമ്മുടെ ഈ ഒരു അരിയുടെ പൊടിയിലോട്ട് നമ്മൾ ഇട്ട് കൊടുക്കുക. ഇനി അടുത്തതായിട്ട് നമുക്ക് തേങ്ങ മിക്സ് ചെയ്യണം. അപ്പോൾ തേങ്ങ ഒറ്റയ്ക്കല്ല, തേങ്ങയും ശർക്കരയും കൂടിയാണ് നമ്മൾ ജാറിലിട്ടിട്ട് ക്രഷ് ചെയ്തെടുക്കുന്നത്. നല്ലോണം അരഞ്ഞു പോകരുത്. അതുപോലെ വെള്ളം ഒട്ടും ചേർക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ ശർക്കര ഒറ്റയ്ക്കല്ല ചതച്ച് എടുക്കുന്നത്, തേങ്ങയോട് ഇട്ടിട്ടാണ്. ശർക്കര ഒറ്റയ്ക്കായാലും നമുക്ക് മിക്സിയിൽ അതിങ്ങനെ പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വളരെ പ്രയാസമാണ്. അങ്ങനെ നല്ല സ്റ്റിക്കി ആയിട്ട് നിൽക്കും. അതുകൊണ്ടാണ് തേങ്ങയുടെ കൂടെ നമ്മൾ ശർക്കരയും കൂടെ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് അരച്ചെടുത്തതിന് ശേഷം നമ്മൾ നമ്മുടെ ഒരു അരിയുടെ മിക്സിയിലോട്ട് ഇത് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതുകൊണ്ട് നമ്മളിതിലൊട്ടും വെള്ളം ആഡ് ചെയ്തിട്ടില്ല. പക്ഷെ എന്നാലും നല്ല അലിഞ്ഞ രൂപത്തിലാണ് ഉണ്ടാവുക അല്ലേ, കാരണം നമ്മുടെ ആ തേങ്ങയിലുള്ള വെള്ളമെല്ലാം ഈ ശർക്കരയിൽ കൂടി ചേർന്നിട്ട് നല്ല ക്രീമി ബ്ലെൻഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരിവാണ് നമുക്ക് വേണ്ടത്. ഇനി ഇതുകൂടെ നമ്മുടെ ഒരു അരിയുടെയും അതേപോലെ അണ്ടിപ്പരിപ്പിൻ്റെയൊക്കെ ഒരു മിക്സിയിൽ ഇട്ടിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കുകയാണ് വേണ്ടത്. കൈ ഉപയോഗിച്ചിട്ട് തന്നെ കുഴക്കുക. അപ്പോൾ നമ്മൾ ഈ കുഴക്കുന്ന സമയത്തും അതിലോട്ട് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം ആ തേങ്ങയിൽ നിന്നുള്ള വെള്ളം മാത്രം മതി.
എന്നിട്ട് ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് നമ്മൾ എടുത്തിട്ട് നമ്മൾ കയ്യിലിട്ടിട്ടൊന്ന് റോൾ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. വളരെ ടേസ്റ്റിയാണ് കേട്ടോ ഇത്. നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും ഇത് സൂക്ഷിച്ച് വെക്കാനൊക്കെ പറ്റും. അതുപോലെ ഉരുട്ടിയെടുക്കുമ്പോൾ നമുക്ക് നമ്മളെ കയ്യിലെല്ലാം സ്റ്റിക്കി ആയിട്ട് പോകുന്ന പോലെയൊക്കെ തോന്നും. പക്ഷെ അതൊന്നും കുഴപ്പമില്ല. ഇത് നമ്മൾ ഉണ്ടാക്കിയ ദിവസം കഴിക്കുന്നതിനേക്കാളും അടുത്ത ദിവസം, അത് കഴിഞ്ഞിട്ടുള്ള ദിവസം കഴിക്കുന്ന കേട്ടോ ഒന്നുകൂടെ ടേസ്റ്റ് എന്ന് പറയുന്നത്. കാരണം അതിൻ്റെ ആ ഒരു ശർക്കരയും തേങ്ങയെല്ലാം നല്ല രീതിയിൽ പിടിച്ച് നിൽക്കുന്ന ആ ഒരു അവസ്ഥയിൽ കഴിക്കാനാണ് ടേസ്റ്റ്. നല്ല ഹെൽത്തിയാണ്, അതുപോലെ നല്ല ടേസ്റ്റിയാണ്. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാവും, എനിക്ക് നല്ല ഉറപ്പുണ്ട്. കാരണം നമ്മുടെ ഒരു നൊസ്റ്റാൾജിക് ഫീൽ തന്നെ ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.